Dear students, we are discussing the chapter motion. The physics ila second chapter aitla motion aanu nammal discuss cheyidondirikkunnathu le. Appo motion ile or chapter nammal endana distance endana displacement ennalladokke kaiya class ellayittu discuss cheyidittundarun. Then speed and velocity nammal thottu kaiya class il discuss cheyitha rendu terms aanu speed um velocity. Endayirunnu speed ennu parayunnathu? It is a distance covered in unit time. Le or unit time ile कवर डिस्टेंस स्पीड ओर ऑब्जेक्ट मोशन स्पीड अलग ऑब्जेक्ट नेक्स्ट वेलोसिटी व्हाट वाज़ द वेलोसिटी डिस्प्लेसमेंट पर यूनिट टाइम डिस्प्लेसमेंट वेलोसिटी डिस्प्लेसमेंट straight line distance covered by an object or object travel cheyda straight line distance ne nammal endu parayunnathu displacement then ee or displacement ee or time inde ullilana nengil nammal adine endu parayum velocity nu parayum ee namakku innu nammal discuss cheyan povunnathu well speed that is uniform and non uniform speed ne kurichittana endanu uniform speed allengil or object inde motion adu uniform aanu यूनिफॉम स्पीड नॉन यूनिफॉम स्पीड डिस्कस फिगर श्रद्धि और का ट्रावल डिस्टनस टाइम ओके वे ट्रावल अंदम डिस्ट नोक नोकी टाब फिल ओके बी ट्रावल ट्रावल डिस्टनसावेंटी मीटर ओके 20 मीटर डिस्टेंस इवे कवर ए बी ओके टाइम 2 सेकंड अब अवड़े स्पीड 10 मीटर पर सेकंड स्पीड इट इज डिस्टेंस ट्रावल डिवाइड बाय टाइम 20 बाय 2 पर 10 मीटर पर सेकंड इन फिगर श्रद्धि समय ओर ट्रावल ओरों डिस्टेंस ईक्वल कहेंगे एलक्वल टाइमो टाइम एत्र वैसे कूड़ी वह जीरो टू सेकंड कूड़ी टू टू फोर टू सेकंड कूड़ी फोर टू सिक्स आयो टू सेकंड कूड़ी एलत प्लस टू प्लस टू सेकंड वैसे कूड़ी इन इन नमुक डिस्टनसी नोक ओके इन बी सी ट्रावल अवे कवर डिस्टेंस नोक बी सी ट्रावल इवे डिस्टेंस इवे का अब नमक इवे 20 मीटर कवर अवेंटी प्लस 20 सी टोटल 40 मीटर कवर अवड़े अब 40 मीटर कवर दें 40 माइनस 20 मीटर अः बैक डिस्टेंसी कुछ कमे 40 माइनस 20 मीटर इवे नमुक 20 मीटर कवड़ टाइम नोकू टाइम टाइम इंटरवल सें आर डिस्टेंस कवर टाइम 2 सेकंड 2 to 4 ले 4 minus 2 नो रहें इंदे 2 second एंने आण अब नमके इंदे इदाम अवड़ते time same आण then इदन्ने आरिकुल एविड़े गिट्ट 20 by 2 नो रहें इंदे 10 meter per second speed ने आरिकुम अवड़े इंदे आयट अंडाव इनी इकार C लिंदे D लेके travel चीदपो अवड़े इंदे आयदा distance अत्रे नोका इविड़े एत्तुम्पो A लिंदे D लेके मोत्तत ले travel चीद distance नो रहें इत्रे आरिकुम 20 plus 20 plus 20 इत्रे आरिकुम अब 60 मीटर कवर 60 मीटर कवर पक्षे सी डी कवर डिस्टेंस 20 मीटर कारण 60 माइनस इत्र कुछ कहना 20 मीटर इंटे डिस्टेंस ओके अब नमक 20 मीटर इवे कवर टाइम एत्र नोकू 6 माइनस 4 2 सेकंड 20 by 22 10 meter per second speed इन डी ट्रावल टाइम 8 minus 6 2 second ओके आनलो अवड़े डिस्टेंस डिस्टेंस कवर्ड 60 प्लस 20 80 मीटर मतलब कवर 80 मीटर
ഇവിടെ മൊത്തത്തിലെത്തിയപ്പോഴാണ് 80 വന്നത്. ഇയിലെത്തിയപ്പോ 80 വന്നത്. 80 മൈനസ് ഇത്രയും ഡിസ്റ്റൻസ് നമ്മൾ കുറച്ചു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ 20 മീറ്റർ അവിടെ കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കിട്ടും. ദാ 20 മൈനസ് 2 എന്ന് പറയുന്നത് 10 മീറ്റർ പെർ സെക്കൻഡ്. ഓക്കേ, ഇനി ഇയിൽ നിന്ന് എഫിലേക്ക് എത്തുമ്പോൾ എത്രയായിരിക്കും ടൈം എന്ന് പറയുന്നത്? 22 സെക്കൻഡ് തന്നെയാണ്, കാരണം 10 മൈനസ് 8 എന്ന് പറയുന്നത് 2 സെക്കൻഡ് ആണ്. അവിടുത്തെ ഡിസ്റ്റൻസ് എത്ര തന്നെയായിരിക്കും? അവിടെ എത്തുമ്പോൾ മൊത്തത്തിൽ അത് 100 മീറ്റർ കവർ ചെയ്തിട്ടുണ്ടാവും അല്ലെ. 100 മീറ്റർ ആയിരിക്കും അതവിടെ കവർ ചെയ്തിട്ടുണ്ടാവുക. ദെൻ ഇവിടെ നിന്നും ഇവിടേക്ക്, അതായത് ഇവിടെ എത്തിയപ്പോൾ നമ്മൾ പറഞ്ഞു 80 മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഇവിടെ 80 ആയിരുന്നു, ഇവിടെ 60 മീറ്റർ ആയിരുന്നു, ഇവിടെ 40 മീറ്റർ ആയിരുന്നു, ഇവിടെ 20 മീറ്റർ ആയിരുന്നു. ദെൻ 100 മൈനസ് 80 എന്ന് പറയുന്നത് എത്രയാണ്? 20 മീറ്റർ എന്ന് കിട്ടും. ദെൻ 20 മൈനസ് 2 എന്ന് പറയുന്നത് 10 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും അല്ലെ. ഇനി ഇത് ടാബിൾ നോക്കൂ. ടാബിളിൽ എവിടെയെങ്കിലും ചേഞ്ച് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ല, അത് സ്പീഡിന്റെ കേസിൽ എല്ലായിടത്തും 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ടൈമിന്റെ കേസിൽ എല്ലായിടത്തും 2 സെക്കൻഡ് ആണ്. മീറ്റർ, അതായത് ഡിസ്റ്റൻസ് ടാവേണ്ടത് എത്രയാണ്? 2 മീറ്റർ, 20 മീറ്റർ ആണ് അല്ലെ. അപ്പൊ നമുക്ക് കാണാൻ കഴിയും ഇത് ഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്തിട്ടുള്ളത് അല്ലെ. ഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്തിട്ടുള്ളത്. ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈം ആണ് ഇവിടെ ഉള്ളത്. ഈക്വൽ സ്പീഡ് ആണുള്ളത്. ഇത്തരത്തിലുള്ള മോഷനെയാണ് നമ്മൾ പറയുന്നത് യൂണിഫോം മോഷൻ. ഓക്കെ, ദെൻ ഈ സ്പീഡ്, ഈ ടൈപ്പ് ഓഫ് സ്പീഡിനെയാണ് നമ്മൾ പറയുന്നത് എന്ത്? യൂണിഫോം സ്പീഡ്. സോ വാട്ട് ഈസ് യൂണിഫോം സ്പീഡ്? ആൻ ഒബ്ജക്റ്റ് ഇൻ മോഷൻ ഈസ് സെഡ് ടു ബി യൂണിഫോം, ഹാവ് യൂണിഫോം സ്പീഡ് ഇഫ് ഇറ്റ് കവേർഡ് ഈക്വൽ ഡിസ്റ്റൻസ് ഇൻ ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈം. എന്താ പറഞ്ഞത്? ആ ഒരു മൂവ്മെന്റിൽ അല്ലെങ്കിൽ മോഷനിൽ ഇരിക്കുന്ന ഒബ്ജക്റ്റ് യൂണിഫോം സ്പീഡിലാണ് അത് ട്രാവൽ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ അതവിടെ എന്തുണ്ടാവണം? അത് ഈക്വൽ ടൈം ഇന്റർവെൽസിൽ ഈക്വൽ ഡിസ്റ്റൻസ് കവർ ചെയ്തിരിക്കണം അല്ലെ. ഈക്വൽ ടൈം ഇന്റർവെൽ എന്ന് പറയുമ്പോൾ ഇവിടെ 22 സെക്കൻഡ് ടൈം ഇന്റർവെല്ലിൽ 20 മീറ്റർ ഡിസ്റ്റൻസ് ഇന്റർവെല്ലിൽ അത് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ദിസ് ഇസ് എ യൂണിഫോം സ്പീഡ് അല്ലെ. ഇനി നെക്സ്റ്റ് ഒരു ഫിഗർ നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ഫിഗറും ശ്രദ്ധിക്കും. മറ്റൊരു കാറ് ട്രാവൽ ചെയ്തിട്ടുള്ള ടൈമും അതിന് ഡിസ്റ്റൻസും തന്നിട്ടുള്ളത്. കാറ് എയിൽ നിന്ന് എഫ് വരെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ട്രാവൽ ചെയ്തെടുത്ത മൊത്തം ഡിസ്റ്റൻസ് എത്രയാ നോക്കൂ. ട്രാവൽ ചെയ്ത മൊത്തം ഡിസ്റ്റൻസ് 50 മീറ്റർ ആണ് അല്ലെ. അതിനുള്ള ടൈം 10 സെക്കൻഡ് ആണ്. ഇനി നമ്മൾ നേരത്തെ ആ ഒരു ടേബിള് ഫിൽ ചെയ്ത പോലെ ഇവിടെ ഫിൽ ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോ എയിൽ നിന്ന് ബിയിലേക്ക് അത് ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 5 മീറ്റർ ആണ് അല്ലെ. 5 - 0 എന്ന് പറയുന്നത് 5 മീറ്റർ ആണ്. അതിനായിട്ട് ടൈം പറയുന്നത് എത്രയാണ്? 2 സെക്കൻഡ് ആണ്. ദെൻ 5/2 എന്ന് പറയുന്നത് എത്രയാണ്? 2.5 മീറ്റർ പെർ സെക്കൻഡ് സ്പീഡാണ് അവിടെ കിട്ടുന്നത്. ഇനി ബിയിൽ നിന്ന് സിയിലേക്ക് എത്തുമ്പോൾ അത് ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് എത്രയാണ് ചോദിച്ചിരിക്കുന്നത്? അതായത് 20 - 5 എന്ന് പറയുന്നത് എത്രയാണ്? 15 മീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ടൈമോ 2 സെക്കൻഡ് തന്നെയാണ്, കാരണം 2 - 4, അതായത് 4 - 2 എന്ന് പറയുന്നത് എത്രയാണ്? 2 സെക്കൻഡ് ആണ്. ദെൻ അവിടുത്തെ സ്പീഡ് എത്രയായിരിക്കും? 15/2 എന്ന് പറയുന്നത് 7.5 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും അല്ലെ. 7.5 മീറ്റർ പെർ സെക്കൻഡ്. ഇനി നെക്സ്റ്റ് നമുക്ക് സിയിൽ നിന്ന് ഡിയിലേക്ക് ഇത് ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് എത്രയാണ് ചോദിച്ചിട്ടുണ്ട്. എത്രയാണ്? 26 - 20 എന്ന് പറയുന്നത് എത്രയാണ്? 6 മീറ്റർ എന്ന് കിട്ടും അല്ലെ. 26 - 20 എന്ന് പറയുന്നത് 6 മീറ്റർ കിട്ടും. അത് ട്രാവൽ ചെയ്യാനുള്ള ടൈമിൽ സെയിം തന്നെയാണ്, 2 സെക്കൻഡ് ആണ്. കാരണം 6 - 4 എന്ന് പറയുന്നത് 2 സെക്കൻഡ് ആണ്. ദെൻ അവിടുത്തെ ടൈം എന്ന് പറയുന്നത്, അതായത് സ്പീഡ് എന്ന് പറയുന്നത് 3 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. 6/2 എന്ന് പറയുന്നത് 3 മീറ്റർ പെർ സെക്കൻഡ്. ഡിയിൽ നിന്ന് ഇയിലേക്ക് എത്രയായിരിക്കും? 44 - 26 എന്ന് പറയുന്നത് 18 മീറ്റർ കവർ ചെയ്തിട്ടുണ്ടാവും. ടൈം സെയിം ആണ്, 2 സെക്കൻഡ്. ദെൻ അവിടുത്തെ സ്പീഡ് എന്ന് പറയുന്നത് 9 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. നെക്സ്റ്റ് ഇയിൽ നിന്ന് എഫിലേക്ക് എത്തിപ്പോ 50 - 44 എന്ന് പറയുന്നത് എത്രയാണ്? 6 മീറ്റർ അല്ലെ. ദെൻ ടൈം ഈക്വൽ ആണ്, 2 സെക്കൻഡ്. ദെൻ സ്പീഡ് എന്താണ്? അവിടുത്തെ സ്പീഡ് എന്ന് പറയുന്നത് 3 മീറ്റർ പെർ സെക്കൻഡ് സ്പീഡിലാണ്. ഇനി നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ഫിഗറിൽ നിന്ന്, അതായത് ടാബിളിൽ നിന്നും ഇതിന്റെ ഡിഫറൻസ് എന്തൊക്കെയാ നോക്കൂ. സ്പീഡ് ഡിഫറെന്റ് ആണ് അല്ലെ, ടൈം സെയിം ആണ്, പക്ഷെ ഡിസ്റ്റൻസ് കവേർഡ് എന്താണ്? ഡിഫറെന്റ് ആണ്. അപ്പോ ഇത്രയും ടൈപ്പ് ഓഫ് ഈ ഇത്തരത്തിലുള്ള ഈ ഒരു മോഷനെയാണ് നമ്മൾ നോൺ യൂണിഫോം മോഷൻ എന്ന് പറയുന്നത്. അതായത് ഇഫ് ആൻ ഒബ്ജക്ട് ഇൻ മോഷൻ കവേർഡ് അൺഈക്വൽ ഡിസ്റ്റൻസ് ഇൻ ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈം. ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിന് അത് അൺഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്തതെങ്കിൽ ഈ ടൈപ്പ് ഓഫ് മോഷൻ നമ്മൾ നോൺ യൂണിഫോം മോഷൻ എന്ന് പറയും. ദെൻ അവിടെ കിട്ടുന്ന സ്പീഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നോൺ യൂണിഫോം സ്പീഡ് എന്ന് പറയുന്നത്. സോ വാട്ട് ഈസ് നോൺ യൂണിഫോം? ഒബ്ജക്ട് ഇൻ മോഷൻ ഈസ് സെഡ് ടു ബി നോൺ യൂണിഫോം സ്പീഡ് ഇഫ് ഇറ്റ് കവേർഡ്
unequal in the distance in equal intervals of time le equal intervals of time indulle adu unequal distance cover cheyanengile ee type of speed aanu nammal parayunnathu endu non uniform speed ennu parayunnathu ini ningalodu aanu choikkana ipo idile iyal sanjiricha adayathu iyal travel cheyda speed mottathilulla speed ethra ayirikku ningalodu choichu kaniyale nerthu namukku parayayirunnu adu endayirunnu avade ellayidathu endayirunnu 10 meter per second speed ilana aadithe table uniform speed inde case illa table 10 meter per second ayirunnu ellayidathu le appo namukku endu parayam ayal a il ninnu f vare ore speed ilana travel cheyidathu adu ethra ayirunnu 10 meter per second ilana namukku parayam पक्षे इवे नमर कहो कारण ए बी स्पीड बी सी स्पीड सी डी स्पीड अगर अब डेस्टिनेशन वेपीडा डिफरेंट अब नमक पटो इवे इवड़े आवरेज स्पीड नमु कालकुलेटू फॉर एक्सापिंग स्पीडोमीटर कंटो ना वेड स्पीडोमीटर का पल समत पल रेट का आक्सलेटर कोपीड कूड़ा अलग नर लाइन ना नाशनल हाईवे होपीड अलग अलग सिक्सटी मीटर पे सैकंड अब नमुक पर अब सिक्सटी मीटर पक्षे ईसपीडोमीटर नीडिल मारी नमें डेस्टिनेशन वेपीडा कहो इ अब अतर केस नाम आवरेज स्पीड नोक आवरेज स्पीड का स्पीड नमक स्पीड का डिस्टेंस ट्रावल्ड डिवाइडेड बाय टाइम यूनिट टाइम आवरेज डिस्टेंस आवरेज स्पीड आवरेज स्पीड का टोटल डिस्टेंस ट्रावल्ड डिवाइडेड बाय टोटल टाइम अब ट्रावल टोटल डिस्टेंस डिवाइडेड बाय टोटल टाइम टेकन इवे टोटल टाइम टेन सेकंड अवते टोटल डिस्टेंस फिफ्टी मीटर अब नमक फिफ्टी फिफ्टी मीटर डिवाइडेड बाय टेन सेकंड फाइव मीटर पर सेकंड स्पीड ट्रावल स्पीड करेक्ट फाइव मीटर पर सेकंड अब നമുക്ക് പറയാം നോൺ യൂണിഫോം സ്പീഡിന്റെ കേസിൽ നമ്മൾക്ക് അവിടുത്തെ സ്പീഡ് എത്രത്തോ എത്രയാണ് അയാളുടെ ഇനിഷ്യൽ പൊസിഷൻ മുതൽ ഫൈനൽ പൊസിഷൻ വരെ ട്രാവൽ ചെയ്ത സ്പീഡ് കറക്റ്റ് ആയിട്ട് പറയാൻ കഴിയില്ല നമുക്ക് എന്ത് മാത്രമേ ഇവിടെ കാണാൻ കഴിയുള്ളൂ അവിടുത്തെ ആവറേജ് സ്പീഡ് മാത്രമേ കാണാൻ കഴിയുള്ളൂ അല്ലേ അപ്പോൾ അത്തരം കേസുകളിൽ നമ്മൾ എന്ത് ചെയ്യും ആവറേജ് സ്പീഡ് ഈക്വൽ ടു ഡിസ്റ്റൻസ് കവേർഡ് ഡിവൈഡഡ് ബൈ ടോട്ടൽ ടൈം ടേക്കൺ അല്ലേ അത് കണ്ടിട്ട് നമുക്ക് എന്ത് കിട്ടും അവിടുത്തെ डिस्टेंस कवर्ड सॉरी अवड़े स्पीड पक्षे यूनिफॉर्म स्पीड अवेल कीड सें अब नमुक अद्धा मे क्लियर आचार ओके